ഹലോ, ഫ്രസ്ട്രേഷൻ എങ്ങനെ ഇല്ലാതാക്കാം? നമ്മുടെ ജീവിതത്തിലെ ഡേ ടു ഡേ ലൈഫിൽ എനിക്ക് തോന്നുന്നത് എവറി ഡേ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യാറുള്ളൊരു വാക്കാണ് ഐ എം ഫ്രസ്ട്രേറ്റഡ്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ. ഈ ഫ്രസ്ട്രേഷൻ ഇല്ലാത്തൊരു ജീവിതം എന്നുള്ളത് പല ആൾക്കാരുടെയും സ്വപ്നമാണ്. ചില ആൾക്കാർ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചെറുത് കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെങ്കിലും ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്. എവിടെ നിന്നാണ് ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു റീസൺ? ഹൗ വി ക്യാൻ ഗെറ്റ് ഔട്ട് ഓഫ് ഇറ്റ്, അല്ലെങ്കിൽ നമുക്കതിനെ ഓവർകം ചെയ്യാനുള്ള മാർഗം എന്താണ്? ഞാനിതിനെക്കുറിച്ച് പലതരത്തിലുള്ള ഫിലോസഫിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകളും ഫിലോസഫിക്കൽ അപ്രോച്ചുകളും ഒക്കെ വായിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കോൺസെപ്റ്റ് സ്റ്റിഫാൻ കോവി, ലീഡർഷിപ്പ് ഗുരു ആയിട്ടുള്ള സ്റ്റിഫാൻ കോവി പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. എപ്പോഴും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് നമ്മളുടെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിൽ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൺസേൺഡ് ആകുമ്പോഴാണ്. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. 5:30 വരേണ്ട ട്രെയിനാണ്, ട്രെയിൻ കാണാനില്ല. അപ്പോൾ പറയുന്നു 10 മിനിറ്റ് ലേറ്റ് ആയെന്ന് പറയുന്നു. നിങ്ങൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴാണ് ട്രെയിൻ വീണ്ടും ഡിലേഡാണ്, 10 മിനിറ്റും കൂടെ ഡിലേഡാണ്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇൻഫർമേഷൻ വരുന്നു, ട്രെയിൻ ആക്ച്വലി ഇൻഫാക്ട് ഒരു അരമണിക്കൂറോളം ഇനിയും ഡിലേ വരുന്നു. ഈ സമയത്ത് പലപ്പോഴും നമ്മൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നടക്കുന്ന ചില ആൾക്കാരെ കാണാൻ പറ്റും. ചില ആൾക്കാരൊക്കെ ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഷൂ കൊണ്ടൊക്കെ ചവിട്ടുകയും യൂണോ കൈ കൊണ്ടൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്യുന്ന സീനുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫ്രസ്ട്രേഷൻ പലതരത്തിലുള്ള ആൾക്കാർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവും. ചില ആൾക്കാർ സ്റ്റേഷൻ മാസ്റ്ററുടെ റൂമിലേക്ക് വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലായുള്ള ബിഹേവ് ചെയ്യുന്നുണ്ടാവും. ഫ്രണ്ട്സ് തമ്മിൽ കൂടെ നിന്നിട്ട് റെയിൽവേയും അതുപോലെ ഇന്ത്യയെക്കുറിച്ചും അതുപോലെ ലോകത്തെക്കുറിച്ചും ഒക്കെ പ്രശ്നങ്ങളെക്കുറിച്ചും ഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന കാണാൻ സാധിക്കും. ഇവിടെ ചോദ്യം, നമ്മളുടെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിലുള്ള ഒരു കാര്യമാണോ ഇത്? ഈ ട്രെയിൻ നമ്മൾ വിചാരിച്ചാൽ സമയത്ത് വരുത്താൻ പറ്റുന്നതാണോ? അല്ല. പക്ഷേ നമ്മൾ ആ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിൽ അല്ലെങ്കിൽ പോലും നമ്മൾ കൺസേൺഡ് ആണ്. അപ്പോൾ ശരിക്കും നമ്മളുടെ ലൈഫിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ സിറ്റുവേഷനിലും ഈ രണ്ട് സർക്കിളും നമ്മളുടെ ലൈഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസുമുണ്ട്, ഒരു സർക്കിൾ ഓഫ് കൺസേണുമുണ്ട്. ഈ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിന് വെളിയിൽ സർക്കിൾ ഓഫ് കൺസേൺ നിൽക്കുന്ന അവസ്ഥ, അതായത് സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് ചെറുതും സർക്കിൾ ഓഫ് കൺസേൺ വലുതും, അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിൽ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൺസേൺഡ് ആവുന്ന അവസ്ഥ, ഈ അവസ്ഥയാണ് ശരിക്കും ആലോചിക്കുകയാണെങ്കിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നത്. ഈ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിനെ വലുതാക്കി സർക്കിൾ ഓഫ് കൺസേണിനെ ചെറുതാക്കുകയും ചെയ്ത് സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് സർക്കിൾ ഓഫ് കൺസേണിനും പുറത്തു വരുന്നൊരവസ്ഥ ഒന്ന് ചിന്തിക്കുക. അതായത് ഐ എം ഗോയിങ് ടു ബി കൺസേൺഡ് അബൌട്ട് ഓൺലി ദോസ് തിങ്സ് വിച്ച് ഐ ക്യാൻ ഇൻഫ്ലുവൻസ്. എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ കൺസേൺഡ് ആവുന്നു. അവിടെ ഫ്രസ്ട്രേഷൻ ഇല്ലാതാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും സമയത്ത് ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഒരു മൊമെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു ചോദ്യം, അല്ലെങ്കിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഈസ് ഇറ്റ് സംതിങ് വിച്ച് ഐ ക്യാൻ ഇൻഫ്ലുവൻസ്? ഒരാൾ വന്ന് നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കേണ്ടത്, ഈ സിറ്റുവേഷനെ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന സിറ്റുവേഷൻ ആണോ? ഇൻഫ്ലുവൻസ് ചെയ്യാവുന്നതാണെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുക, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അതിനെക്കുറിച്ച് കൺസേൺഡ് ആവാതിരിക്കുക. ഇത് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയാൽ ഫ്രസ്ട്രേഷൻ നമ്മുടെ ജീവിതത്തിൽ ഡിസപ്പിയർ ചെയ്യും. ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷൻ ഞാൻ കണ്ടിട്ടുള്ളത് ട്രാഫിക് സിഗ്നലുകളിലാണ്. ട്രാഫിക് സിഗ്നൽ അല്ലെങ്കിൽ ട്രാഫിക് ജംഗ്ഷനുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ആൾക്കാർ വളരെ തിരക്ക് പിടിച്ച് എല്ലാ ആൾക്കാരുടെയും പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് $100 million എന്തോ ഒരു എഗ്രിമെൻറ്റ് ഇപ്പോൾ പോയി ഒപ്പിട്ടില്ലെങ്കിൽ അത് നഷ്ടപ്പെടുമെന്നുള്ള മട്ടിലാണ് പോകുന്നത്. ബഹളമയമാണ്, ഹോണടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിയും ബഹളമയമാണ് ഓരോ ജംഗ്ഷനിലും നോക്കിയാൽ. ഇവിടെ ഫ്രസ്ട്രേഷൻ്റെ ഒരു അഗ്നിപർവ്വതമാണ് ഓരോ ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനുകളും. ഇവിടെ ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ, ശരിക്കും ആലോചിച്ചാൽ നമ്മൾ ആ സിറ്റുവേഷനിൽ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ കൺസേണിനകത്ത് വരുന്നൊരു നമ്മുടെ ഇൻഫ്ലുവൻസ് വരുന്നൊരു കാര്യത്തെക്കുറിച്ചാണോ നമ്മൾ കൺസേൺഡ് ആവുന്നത്? ചിലപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുന്ന സമയത്ത് റെഡായി നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. നമ്മൾ സ്റ്റിയറിങ്ങിനിട്ട് 2 ഇടിയൊക്കെ കൊടുക്കുന്നുണ്ടാവും. ആവശ്യമില്ലാതെ നമ്മുടെ സ്ട്രെസ് ലെവൽസ് ഇൻക്രീസ് ചെയ്യും. ആവശ്യമില്ലാതെ നമ്മുടെ ഹെൽത്ത് ഡിറ്റീറിയറേറ്റ് ചെയ്യും. നമ്മളുടെ ക്രിയേറ്റീവ് തോട്ട്സ് ഇല്ലാതാവും. അവിടെ ആ ഫ്രസ്ട്രേഷന് യാതൊരു മീനിങ്ങും ഇല്ല. കാരണം നമ്മുടെ ഇൻഫ്ലുവൻസിനകത്ത് നിൽക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് പോയിട്ട് റെഡ് ലൈറ്റിനെ പച്ച ലൈറ്റ് ആക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു റൈറ്റും ഇല്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ഒരു തീരുമാനം എടുക്കുക. ഏത് സിറ്റുവേഷൻ നിങ്ങളുടെ മുമ്പിൽ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈസ് ഇറ്റ് സംതിങ് വിച്ച് ഐ ക്യാൻ ഇൻഫ്ലുവൻസ്? എൻ്റെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിന് ഉള്ളിൽ വരുന്നതാണോ? അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ കൺസേൺഡ് ആവുന്നു. എൻ്റെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിനകത്ത് വരാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൺസേൺഡ് ആവുന്നില്ല. അതോടുകൂടി നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു ചലഞ്ചിങ് ഫേസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാനായിട്ട് സാധിക്കും. ഇൻഫാക്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് എൻ്റെ എംപ്ലോയ്മെൻറ്റിൽ, ഞാൻ എംപ്ലോയിഡ് ആയിരുന്ന സമയത്ത് ഒരു സ്ഥാപനത്തിൽ എൻ്റെ ഒരു ബോസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ള ഹോബി എന്ന് പറയുന്നത് എന്നെ ഫ്രസ്ട്രേറ്റഡ് ആക്കുക എന്നുള്ളതായിരുന്നു.
ഓരോ ദിവസം ഒരു പ്രപ്പോസൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ പ്രപ്പോസലിനെ കുറിച്ച് കുറ്റം പറയുക. ഞാൻ എം ബി എ പഠിച്ചിട്ടുണ്ട്, എം ബി എ എന്താണ് താൻ പഠിച്ചത്, എം ബി എക്ക് തനിക്ക് എന്തറിയാം എന്ന് പറയുന്ന രീതിയിൽ സംസാരിക്കുക. ഓരോ ദിവസവും നമ്മളെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമ്മളിലേക്ക് ഇൻസ്റ്റിൽ ചെയ്യുന്ന തരത്തിലുള്ള ഫ്രസ്ട്രേഷൻ ബിൽഡ് ചെയ്യുമായിരുന്നു. ഒരു അവസരത്തിൽ ഞാനൊരു കുറച്ച് സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, സജീവ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി, സജീവ് ഫ്രസ്ട്രേറ്റഡ് ആവുന്നതാണോ പ്രശ്നം അതോ സജീവിനെ വേറൊരാൾ ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നതാണോ പ്രശ്നം? ഞാൻ പറഞ്ഞു, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവുന്നതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആവാതിരുന്നാൽ പോരെ. ചോദ്യം വളരെ സിമ്പിളും കേൾക്കുമ്പോൾ എളുപ്പമൊക്കെ തോന്നിയെന്ന് വരാം, പക്ഷേ നമ്മൾ തന്നെ നമ്മൾ ഇതിത്ര എളുപ്പമാണോ? എളുപ്പമാണ്. ഏത് സമയത്താണോ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഇത് എൻ്റെ ഇൻഫ്ലുവൻസിനകത്ത് നിൽക്കുന്ന കാര്യമാണെങ്കിൽ, എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാവുന്നതാണെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മൾ കൺസേൺഡ് ആയിരിക്കണം. ഇൻഫ്ലുവൻസിന് പുറത്തുള്ളൊരു കാര്യമാണെങ്കിൽ നമ്മളുടെ കൺസേണിലേക്ക് അതിനെ കൊണ്ടുവരാതിരിക്കുക. അതിലൂടെ നമ്മൾ ഫ്രസ്ട്രേഷനിൽ നിന്ന് പുറത്തേക്ക് പയ്യെ സ്ലോ ആയിട്ട് നമ്മുടെ ലൈഫിൽ വരാൻ സാധിക്കും. ലൈഫ് കുറച്ചുകൂടെ ഹാപ്പിനെസ്സോടുകൂടി നമുക്ക് ഫിൽ ചെയ്യാനായിട്ട് സാധിക്കും. റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഓരോ സിറ്റുവേഷനെ അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സീ യു നെക്സ്റ്റ് ടൈം. ബൈ.